ഒന്ന് താഴെ. السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. نشهد أن لا إله إلا الله ونشهد أن سيدنا ومولانا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا محمد وعلى جميع الأنبياء والمرسلين وآلهم وصحبهم ومن اقتدى بهديهم إلى يوم الدين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين إذا فعلوا فاحشة أو ظلموا أنفسهم ذكروا الله فاستغفروا لذنوبهم ومن يغفر الذنوب إلا الله ولم يصروا على ما فعلوا وهم يعلمون. صدق الله العلي العظيم. صدق وبلغ رسوله النبي الكريم. ونحن على ما قال ربنا من الشاهدين الشاكرين. والحمد لله رب العالمين. يا ربي صل على من حل بالحرم طه الرسول الذي قد خصّ بالكرم. يا خير من دفنت بالقاع أعظمه فطاب من طيبه القاع والأكم. نفسي فداء لقبر أنت ساكنه فيه العفاف وفيه الجود والكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صلي كلهم يادي ميت نور الله أحمد نبي صلى الله آدر بايا نبي الله
قدريلوم إيريا شوبا نبي بيبي آمينة تند سوبي ولد الأمينة ونا نبي آمنا رسول الله آمنا برسول الله لا إله إلا الله لا إله إلا الله لا إلا الله محمد رسول الله دل میں خدا کی محبت بسا لو اپنے چہرے کو نماز سے نورانی بنا لو دنیا کی محبت سے کیا ملے گا دوستو نبی کی سنت سے جنت سجا لو رضا سے پوچھا رضا سے پوچھا یہ شان کیسی ہے عطا رضا نہیں پتا یہی نبی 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 سب سے اعلی و اولا ہمارا نبی دونوں عالم کا دولا ہمارا نبی اپنا مولا کا پیارا ہمارا نبی زمین و زمان تمہارے لیے مکین و مکان تمہارے لیے بنے دو جہاں تمہارے لیے آدرنیہ رہا پنڈیدن مار عمراکل ویدی لوبا بٹھا رہا بششتادی دیگر آیا محل ویکتتوں گل شبدم شروکنا یہ مہت آیا مدبو دیگا سمن ویا ودیا بیاسا کے اندر تینڈے سند دیگلو ودیارتی گلو مانیا پریا پٹ کھوٹگار کائرن ونمار یٹکم تال پریم اللہ چروپکار ونیدنڈے سمسارم سروچو کنڈی رکھنا اممار سہودری مار ای مہتایا کیمبس انڈے ات نمڈے ای پریباڑی نڈکم بول ای پریباڑی لائیوائی ویکشچو کنڈی رکھنا پروانسگلوں اللہ تبرم آیا سورتک اللہ رب سبحانہ و تعالی نمڈے ای وطو چیرل نمیلن سویگری کمارا بٹے اترتی لولا سدسگل کنڈ آتمیم آیا چیدنیم کرگد ماکان نادن تنک کمارا بٹے آمین ینن آمگم آئی دعا گی چیو گیا ویدیل انی لدھگم نششتہ دیگلوں ناٹگاروں ویدیس ریٹرنگلیل ای پرستانتین وینڈیوں ستابنتین وینڈیوں جولی ترکگل انم مگویلکڑکا دے پریگنکا دے
രാപ്പകൽ എന്ന വ്യത്യാസമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന കെസിഫിന്റെ പ്രതിനിധികൾ വരെ നമ്മുടെ വേദിയിൽ ഉണ്ട്. അല്ലാഹു തആല അതിന്റെ കുടുംബാംഗങ്ങൾക്ക് പ്രാസ്ഥാനിക ബന്ധുക്കൾക്ക് ഖൈറും ബർക്കത്തും വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അവർ ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ രാഷ്ട്രങ്ങളിലുള്ള പ്രവാസികൾ നേരിടുന്ന മുഴുവൻ പ്രയാസങ്ങളിൽ നിന്ന് അവരെയും ബന്ധപ്പെട്ടവരെയും നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും അല്ലാഹു രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. കെ ജി എൻ ഖാജ ഗരീബ് നവാസ് ദഅവ കോളേജ് വിദ്യാർത്ഥികളുടെ ദശവാർഷിക പരിപാടിയുടെ സമാപന ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചടങ്ങ് കൊണ്ട് നാട്ടുകാർക്കും പരിസര നിവാസികൾക്കും ഈ ദഅവ കോളേജ് വിദ്യാർത്ഥികളുടെ ഇത്തരത്തിലുള്ള സദസ് കാരണമായി റമളാൻ മാസം കടന്നു വരുമ്പോൾ നാട്ടിലെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അയൽ നിവാസികൾക്കുമൊക്കെ ഉപകാരപ്രദമാകുന്ന ഒരു പ്രഭാഷണമാണ് ഈ വിനീതനെ ആഹ്വാനം ചെയ്ത ബന്ധപ്പെട്ടവർ എന്നോട് സൂചിപ്പിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെയധികം അനുഗ്രഹീതമായ വിശുദ്ധ റമളാൻ മാസം നമ്മിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങൾ പിന്നിട്ടാൽ നാം എല്ലാവരും വളരെ ബഹുമാനത്തോടെ ഒറ്റുനോക്കുന്നു ആ മഹത്തായ മാസം നമ്മുടെ പടിവാതിൽക്കൽ എത്തിച്ചേരുകയാണ്. ഈമാനിന്റെ വെളിച്ചം, വിശ്വാസത്തിന്റെ പ്രഭ മനസ്സിലും മനസ്സാന്തരങ്ങളിലും ഊട്ടി ഉറപ്പിക്കപ്പെട്ട ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇരുകരങ്ങളും നീട്ടി മനസ്സ് തുറന്നു വെച്ചുകൊണ്ട് ആ ചേരുന്ന എന്നാണ് ഞാൻ സ്വർഗത്തിൽ കാലൂന്നുന്നത്, അതുവരെ ഒരു ഈമാനിന്റെ പ്രഭ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു സത്യവിശ്വാസിയുടെ മനസ്സ് വെമ്പൽ കൊള്ളുകയാണ്. അതുകൊണ്ട് തന്നെ ആ സ്വർഗത്തിൽ എത്തിച്ചേരണമെങ്കിൽ ഈ ഭൗതിക ലോകത്തുള്ള ജീവിതത്തിൽ സ്വർഗം എന്ന പ്രവിശാലമായ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് ജീവിക്കണം. നമുക്കറിയാം, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, കാരണവന്മാർ, ചെറുപ്പക്കാർ, നമുക്ക് ഒന്നിനോട് അളവറ്റ താല്പര്യമുണ്ട് എന്ന് സങ്കല്പിക്കുക. ഒന്നിനോട് നമുക്ക് വലിയ ഔത്സുഖ്യമുണ്ട് എന്ന് ഇമാജിനേഷൻ ചെയ്യുക. തീർച്ചയായും നമുക്ക് ഏതൊരു വിഷയത്തോടാണ് വലിയ താല്പര്യമുള്ളത്, ആ താല്പര്യമുള്ള വിഷയത്തെ സ്വായത്തമാക്കുന്നതുവരെ നമുക്ക് ഉറക്കം വരില്ല. നമുക്ക് ഊണ് വേണ്ട, നമുക്ക് ചോറ് വേണ്ട, നമുക്ക് ഒന്നും വേണ്ട. ചിലപ്പോൾ വിശപ്പ് നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും നമുക്ക് വിശപ്പ് തോന്നാറില്ല. ദാഹം നമ്മെ പിടികൂടാറുണ്ടെങ്കിലും ആ ദാഹം, ഒരു തേസ്റ്റി നമുക്ക് ഫീല് ചെയ്യപ്പെടാറില്ല. എന്തേ കാരണം? ദാഹത്തെക്കാളും വലുത്, വിശപ്പിനേക്കാളും വലുത്, തേസ്റ്റിയേക്കാളും, ഹംഗ്രിയേക്കാളും വലുത് നമ്മുടെ മുന്നിൽ നമ്മൾ വേരൊന്ന് കാണുകയാണ്.
അതുകൊണ്ട് തന്നെ ഏത് ഭക്ഷണത്തിന്റെ വിഭവങ്ങൾ വിഭവ സമൃദ്ധമായ ഭക്ഷണങ്ങൾ തളികക്ക് തളികയിൽ വന്ന് നമ്മുടെ മുന്നിൽ വെച്ചാൽ തന്നെ അത് ബിരിയാണിയായാലും നെയ്ച്ചോറായാലും കബ്സയായാലും മറ്റേത് ആധുനിക സംവിധാനത്തിന്റെ ഫാസ്റ്റ് ഫുഡുകളായാലും നമുക്കൊന്നും അത് ചുക്കുമല്ല എന്ന് തോന്നുകയാണ്. എന്തുകൊണ്ട്? നമ്മുടെ മുന്നിൽ നാം കാണുന്ന ലക്ഷ്യം, നമ്മുടെ മുന്നിൽ നാം കാണുന്ന ഗോൾ, നമ്മുടെ മുന്നിൽ നാം കാണുന്ന എയിം, അത് ഭക്ഷണം അല്ല. അതുകൊണ്ട് തന്നെ ഉറക്കത്തിൽ വരെ നാം എന്തിനെയാണ് ലക്ഷ്യമായി കാണുന്നത്, നാം അതിനെ സ്വപ്നം കാണുകയാണ്. എന്തുകൊണ്ട്? അത് നേടിയെടുക്കുന്നത് വരെ നമുക്ക് ഉറക്കില്ല, വിശ്രമമില്ല. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാറ്റിലും ഉപരി അവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം സ്വർഗമാണ്. ആ സ്വർഗത്തിലെത്തിച്ചേരുന്നത് വരെ മുഅ്മിനിന് ഉറക്കം വരില്ല. ഭക്ഷണം കഴിച്ചതുകൊണ്ട് വിശപ്പടയില്ല, പാനീയം കുടിക്കുന്നതുകൊണ്ട് ദാഹം തീരുകയില്ല. കാരണം യഥാർത്ഥ ദാഹം തീരുന്നത്, യഥാർത്ഥ വിശപ്പടയുന്നത് സ്വർഗത്തിൽ കാലൂന്നിയതിന് ശേഷമാണ്. അത് ഒരു ഈമാനുള്ളവന്റെ ലക്ഷ്യമാണ്. ആ സ്വർഗത്തിൽ എത്തിച്ചേരണമെങ്കിൽ ആദ്യമായി അധ്വാനിക്കണം. ആ അധ്വാനിക്കുന്നതിന്റെ തൊലി അല്ലാഹു തആല അവന്റെ അടിമക്ക് കൊടുക്കണം. അധ്വാനത്തിന്റെ യഥാർത്ഥ തൊലിയാണ് മനുഷ്യത്വത്തിന്റെ തൊലി. മനുഷ്യനാവുക എന്നത് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനാണ് ദുനിയാവിൽ അധ്വാനിച്ച് സ്വർഗത്തിലെത്തുന്നത്. എന്നിയാൽ ഒടുങ്ങുന്ന ചില ജീവികൾ മഹാന്മാരുടെ സുഹബത്തുകൊണ്ട് സ്വർഗത്തിലെത്തിയത് നിങ്ങൾക്കറിയാം. അതേസമയത്ത് യഥാർത്ഥത്തിൽ സ്വർഗത്തിന്റെ യഥാർത്ഥ സന്തതികൾ അവർ മനുഷ്യരാണ്. മൃഗങ്ങൾ സ്വർഗത്തിലില്ല എന്നല്ല, മറ്റിതര ജീവികൾ സ്വർഗത്തിൽ കാലൂന്നുകയില്ല എന്നല്ല, ജീവികൾ എമ്പാടും സ്വർഗത്തിലുണ്ട്. യഥാർത്ഥത്തിൽ സ്വർഗത്തിലെ സന്തതികൾ അവർ മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ ഒരുത്തനെ മനുഷ്യനാക്കുന്നത് അല്ലാഹുവാണ്, ഒരുത്തനെ ആണാക്കുന്നത് അല്ലാഹുവാണ്, ഒരുത്തനെ പെണ്ണാക്കുന്നത് അല്ലാഹുവാണ്, ചിലരെ നായകളാക്കുന്നത് അല്ലാഹുവാണ്, വേറെ ചില ജീവികളെ പൂച്ചകളാക്കുന്നത് അല്ലാഹുവാണ്, മറ്റു ചില ജീവികളെ ആചാനുബാവുക്കളായ ആനകളാക്കുന്നത് അല്ലാഹുവാണ്. മനുഷ്യനെ മനുഷ്യനാക്കിയത് മനുഷ്യനല്ല, നായയെ നായയാക്കിയത് നായയല്ല, പൂച്ചയെ പൂച്ചയാക്കിയത് പൂച്ചയല്ല, ആനയെ ആനയാക്കിയത് ആനയല്ല, അല്ലാഹുവിന്റെ അടിമകളെ അതാത് രൂപത്തിലാക്കിയത് അല്ലാഹുവാണ്. എന്നെയും നിങ്ങളെയും മനുഷ്യനാക്കിയത് അല്ലാഹുവാണ്. ഇവിടെ ജേതന വസ്തുക്കളുണ്ട് അഥവാ ജീവികളുണ്ട്. ആ ജീവികളെ ജീവികളാക്കിയത് അല്ലാഹുവാണ്. അചേതന വസ്തുക്കളുണ്ട് മീൻസ് കല്ലുകളുണ്ട്. ആ കല്ലുകളെ കല്ലുകളാക്കിയത് അല്ലാഹുവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു മനുഷ്യനായി എന്നതുകൊണ്ട് മനുഷ്യന് അഹങ്കരിക്കാൻ വകുപ്പില്ല. എന്റെ കാരണം മനുഷ്യൻ മനുഷ്യനായതിൽ മനുഷ്യന് സ്വൽപ്പം പോലും സ്വാധീനമില്ല. അല്ലാഹുവാണ് മനുഷ്യനെ മനുഷ്യനാക്കിയത്. അതുകൊണ്ട് ഒരു മനുഷ്യൻ മനുഷ്യനായതിന്റെ പേരിൽ അഹങ്കരിക്കാൻ ഒരു മനുഷ്യനും വകുപ്പില്ല. അതുകൊണ്ടല്ലേ നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട സുൽത്താനുൽ ആരിഫീൻ, ആരിഫീങ്ങളുടെ വലിയ സുൽത്താനാണ് സുൽത്താനുൽ ആരിഫീൻ ബഹുമാനപ്പെട്ട അബു യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹു, മഹാനവരുകളെ കുറിച്ച്
പ്രവിശാലമായി പ്രതിപാദിക്കുന്ന ഒരു കിതാബാണ് തദ്കിറത്തുൽ ഔലിയാ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഔലിയാക്കളെ ചരിത്രം ധാരാളമായി പഠിച്ച് ഉൾക്കൊള്ളണമെങ്കിൽ ആ കിതാബ് അവലംബിച്ചാൽ ഒരുപാട് ഉപകാരപ്രദമാകും. തദ്കിറത്തുൽ ഔലിയാ എന്നാണ് കിതാബിന്റെ പേര്. ഹിജ്റ 627 വഫാത്തായ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഫരീദുദ്ദീൻ അൽ അത്വാർ റളിയല്ലാഹു അൻഹു മഹാനവരുകളാൽ വിരചിതമായ കിതാബാണ് തദ്കിറത്തുൽ ഔലിയാ. ആ കിതാബിൽ ഒരിടത്ത് സുൽത്താനുൽ ആരിഫീൻ ഷെയ്ഖ് അബൂ യസീദ് അൽ ബിസ്താമി റഹ്മത്തുല്ലാഹി അലൈഹി മഹാനവരുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത് കാണാം. എന്താണത്, എന്തിനാണ് ഞാനത് പറയുന്നത്? എന്റെ ആമുഖം നിങ്ങൾ മറന്നുപോകരുത്, എന്റെ ഇൻട്രഡക്ഷൻ മറന്നുപോകരുത്, മുന്നുടി മറന്നുപോകരുത്. മനുഷ്യനെ മനുഷ്യനാക്കിയത് അല്ലാഹുവാണ്. മനുഷ്യന് അല്ലാഹു താല മനുഷ്യന്റെ തൊലി തന്നു. നായക്ക് അല്ലാഹു താല മനുഷ്യന്റെ തൊലി കൊടുത്തില്ല, നായക്ക് അല്ലാഹു താല നായയുടെ തൊലിയാണ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ സ്വർഗത്തിൽ അധ്വാനിച്ചിട്ട് എത്തണമെങ്കിൽ ആദ്യം മനുഷ്യനായിരിക്കണം. അതുകൊണ്ട് ഒരു നായയെ കാണുമ്പോ ഞാൻ മനുഷ്യനാണ് എന്നതിന്റെ പേരിൽ മനുഷ്യന് അഹങ്കരിക്കാൻ വകുപ്പില്ല. കാരണം മനുഷ്യനെ മനുഷ്യനാക്കിയത് അല്ലാഹുവാണ്, നായയെ നായയാക്കിയത് അല്ലാഹുവാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹു യംഷി മഅ ജമാഅത്തി മിനൽ മുരീദീന ഫീ ത്വരീഖിൻ ളയ്ഖിൻ. ഒരു ചെറിയ ഓണി എന്ന് നമ്മുടെ ഭാഷയിൽ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാ, ഒരു ചെറിയ ഇടുങ്ങിയ വഴി. നമ്മളെ ഭാഷയിൽ ഓണി എന്ന് പറയാറില്ലേ, ചെറിയ ഇടുങ്ങിയ വഴിയാണ്. വലിയ വാഹനങ്ങൾക്കൊന്നും അതിലൂടെ പോകാൻ കഴിയില്ല, ബസ്സിലോ ലോറിക്കോ ഒന്നും അതിൽ പോകാൻ കഴിയില്ല. വേണമെങ്കിൽ ടു വീലർ ആകുന്ന ബൈക്കിനും സൈക്കിളിനുമൊക്കെ പോകാം. അത്രയും ത്വരീഖുൻ ളയ്ഖുൻ, ഇടുങ്ങിയ വഴിയാണ്. ആ ഇടുങ്ങിയ വഴിയിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹു ശിഷ്യന്മാരെ കൂടെ പോവുകയാണ്. ചെറിയ ഓണിയിലൂടെ ഇടുങ്ങിയ വഴിയിലൂടെ അങ്ങ് പോവുകയാണ്. പോകുമ്പോ ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ, അവിടുന്ന് ഇങ്ങോട്ട് ഒരാൾ വന്നാൽ പിന്നെ ബ്ലോക്കായി പോകും. അങ്ങനെ കാണാറില്ലേ ചില ബ്രിഡ്ജുകളിലൊക്കെ, ചില ബ്രിഡ്ജുകളിൽ ഒറ്റ വാഹനം അങ്ങ് പാസ്സായാലേ അവിടുന്ന് ഇങ്ങോട്ട് വേറെ വാഹനത്തിന് പോകാൻ പറ്റും. അത്രയും ഇടുങ്ങിയ ബ്രിഡ്ജുകളിൽ ഇവിടുന്ന് അങ്ങൊരു വാഹനം കയറിയാൽ, അവിടുന്ന് അതേ സമയത്ത് തൽസമയത്ത് വേറെ ഒരു വാഹനം ഇങ്ങോട്ട് കയറി വന്നാൽ ഇടയ്ക്ക് വെച്ച് ബ്ലോക്കാണ്. അപ്പോഴാണ് പിന്നെ ഗുലുമാല് തുടങ്ങുന്നത്, അപ്പോഴാണ് പ്രശ്നം തുടങ്ങുന്നത്. ഇച്ചങ്ങായി റിവേഴ്സ് എടുക്കൂല എന്ന് ഇവന്റെ വാശി, അച്ചങ്ങായിന്റെ വാശിയാണ് ഞാൻ റിവേഴ്സ് എടുക്കത്തില്ല എന്ന് അവന്റെ വാശി. ഒരുപാട് വാഹനങ്ങൾ അവിടെ ബ്ലോക്കായി പോകൂ. ഇത് ഇന്ന് നേരിൽ നാം കാണുന്ന കാഴ്ചകളാണ്. ബഹുമാനപ്പെട്ട അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹു ശിഷ്യന്മാരെ കൂടെ അതേ ആ ഒരു ഇടുങ്ങിയ വഴിയിലങ്ങ് കയറി ചെന്നു. കയറി ചെന്നപ്പോൾ ഫസ്തഖ്ബലഹു ഖൽബുൻ, ഇവിടുന്ന് അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹു ശിഷ്യന്മാർ ഇങ്ങ് കയറിയപ്പോ അവിടുന്ന് ഒരു ഡോഗ്, ഒരു നായ കയറി വന്നു ഇങ്ങോട്ട്. ഒരു നായ കയറി വന്നു. ഞാനാണെങ്കിൽ എന്താ ചെയ്യാ? വേണ്ട, നാം ആണെങ്കിൽ എന്താ ചെയ്യാ? നായയല്ലേ, ഞാൻ മനുഷ്യനല്ലേ, ഇങ്ങോട്ട് നായ അങ്ങ് റിവേഴ്സ് അടിക്കോട്ടെ. നായ റിവേഴ്സ് അടിച്ചിട്ട് നായ അങ്ങ് പൊയ്ക്കോട്ടെ. ഞാൻ അങ്ങ് എത്തിയതിന് ശേഷം എന്നാ മതി നായ ഇങ്ങോട്ട് കയറി വരാൻ എന്നല്ലേ ഒരു മനുഷ്യൻ ചിന്തിക്കാ. ബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹു ഇടയിലെത്തി, നായയും ഇടയിലെത്തി. ആ ഇടുങ്ങിയ വഴിയിന്റെ നടുവിലെത്തിയപ്പോൾ ولا بد اما من رجوع الشيخ ابي الكلب ഒന്നിരിക്കലോ ഷെയ്ഖ് അബൂ യസീദ് തങ്ങൾ ബാക്ക് വരണം, അല്ലെങ്കിൽ നായ ബാക്ക് പോകണം. ആര് പോകൂ? നിരക്കിടാനൊന്നും പറ്റൂല. അവിടെ പിന്നെ നിരക്കിട്ടിട്ട് തീരുമാനിക്കാൻ പറ്റുമോ? ഒരു രൂപയുടെ പാവലി എടുത്തിട്ട് കോയിൻ എടുത്തിട്ട് ഹെഡ് വന്നാൽ നീ പോണം, ലെറ്റർ വന്നാൽ ഞാൻ പോയിക്കോളാം, അങ്ങനൊന്നും അവിടെ തീരുമാനിക്കാൻ പറ്റൂല. കാരണം രണ്ടു മനുഷ്യന്മാരല്ലല്ലോ, ഒന്ന് മനുഷ്യൻ മറ്റൊന്ന് നായയാണല്ലോ. ഇടയിൽ അങ്ങ് എത്തിയപ്പോൾ ഫറജ ശൈഖു,
سلطان العارفين ابو يزيد البستامي رضي الله عنه مهان ابرغلنگ ريفرس ادتو مهان ابرغلنگ بیک بوي وطرق طريق للقلب آ روٹ نائك ويندي قدتو ششن ما روڈ برنج نيگلوك بیک اوٹ بوئكو نائي پوئكوٹ اين سيشن نمو کنگ بوگا اذ کندپو فدار في قلب المريدين مريد ماروڑ هردية تل ور شبهة انكار في ذلك عدل ور نشيد آتمك مايا سميبن چل پنگن انداؤ ودیارتیکل استاد مار چل پا يندنگل ور نلد چل پا نمک دا نلد آئي تونولا پچه نمک نلد يدان نمک چیت آئد يدان نمود سغم مايا باوی ود نڑتی پین خير يدان نلل ونن مرينند نمود استاد مار செலப்ப நாட்டில் சோதிக்காம் வேண்டி உஸ்தாதின்ட ரூமில் செல்லும் உஸ்தாதின்ட ரூமில் சென்னப்போ செல சமையத்து ஒச்ச சோதியத்தினதன்ன உஸ்தாது போய்க்கோலானு வரையும் வேற செல சமையத்து போய் சோதிக்கும்போ உஸ்தாது வேண்டா என்ன பரையும் செலப்ப வேண்டா என்ன பரையும்போ சிஷ்யண்ட மனசில் ஒரு நிஷேதால்மக பிரதிகரணம் வரும் செலப்ப நாட்டில் போகூல உஸ்தாது பரஞ்சது கொண்டு நாட்டில் போகூல பட்சே முகபாவத்தில் உஸ்தாதின் போதியப்படும் ஞானி பரஞ்சது இவன் இஷ்டப்படல செலப்ப வேணில் கையங்க அடிச்சிட்டு இங்க போகும் இங்கே ஆக்கிட்டும் செலப்போ போகும் அப்ப பின் முகபாவத்தில் மாத்திரல்ல கைபாவத்திலும் மனசிலக்கான் கழியும் நம்ம இவடத்தை மக்களொன்னும் அங்கே உள்ளவரல்ல நூறுக்கு நூறு சதமானம் அறியம் ஞான் எந்த தர்சில மக்களை குறிச்சான பண்ணது இருக்கட்டே ஞாபகம் பண்ணு வந்தது சுஹத்துக்களே சிஷ்யன்மராய முரீதுமார மனசில் ஒரு சம்சயம் எந்த நாயக்குள்ள பவர் நமக்கில்லே ஒரு சம்சயம் நாயக்குள்ள பவர் நமக்கில்லே எந்தினான உஸ்தாது நம்மளோடு பரஞ்சது பேக்கோட்டு போகாம வேண்டி நாயல்ல பேக்கோட்டு போக மனுஷனல்லே வலக்கது கர்ரம்னா பனி ஆதம் விசுத்த குர்ஆனின் பிரக்யாபனம் அல்லே அது வலக்கது கர்ரம்னா பனி ஆதம் ஐ ரெஸ்பெக்டட் ஹியூமன் பீயிங்ஸ் பரிசுத்த குர்ஆனிலே பிரக்யாபனமான நான் மனுஷனை பகுமானிச்சிட்டுண்டு ഖുർആനല്ലേ പറഞ്ഞത് ശിഷ്യന്മാർക്ക് വിവരമുണ്ടല്ലോ അതുകൊണ്ടാണ് ആ വിവരം വെച്ചിട്ടാണ് സംശയം വന്നത് നായയെ കാണും ബഹുമാനം മനുഷ്യനാണല്ലോ അതുകൊണ്ട് മനുഷ്യനല്ലല്ലോ പിന്നോട്ട് പോകേണ്ടത് നായയാണല്ലോ പിന്നോട്ട് അടിക്കേണ്ടത് ശിഷ്യന്മാരെ മനസ്സിൽ സംശയം വന്നപ്പോ ബഹുമാനപ്പെട്ട അബു യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻ ശിഷ്യന്മാരോട് വഖാല മാ മഅനാ ദാലിക എന്താണ് ഇതിന്റെ അർത്ഥം كارنا مثل الشيخ وجماعة من المسلمين يرجعون لأجل كلب ഒരു നായക്ക് വേണ്ടി ഒരു ഉസ്താദും ശിഷ്യന്മാരും ബാക്കോട്ട് പോവുകയാണോ ഇതങ്ങ് സംശയം പറഞ്ഞപ്പോൾ മാത്രമല്ല വലഖദ് ഖാല അല്ലാഹു തആല അല്ല പറഞ്ഞതാണല്ലോ വലഖദ് കർറംന ബനി ആദം മനുഷ്യനെ അല്ല ബഹുമാനിച്ചിട്ടുണ്ട് എന്ന് അല്ല പറഞ്ഞതാണല്ലോ ഫത്വല ശൈഖ് ശിഷ്യന്റെ മനസ്സിൽ ഉദിച്ചതേ ഉള്ളൂ വന്നില്ല ഉസ്താദിനോട് ശിഷ്യൻ സംശയം ചോദിച്ചില്ല പക്ഷേ മനസ്സിൽ ഉദിച്ചപ്പോൾ യഥാർത്ഥ ശൈഖ് ഉസ്താദാണല്ലോ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാമാൻ ഞാൻ നിങ്ങളെ കൽഭാഗമെന്നോവർ കൺകൊണ്ട് കാണാത്തതും കൽഭാഗത്തുള്ളതും കൺകൊണ്ട് കണ്ടപ്പോൾ കണ്ട് പറഞ്ഞോവർ യഥാർത്ഥ ശൈഖ് ഉസ്താദാണ് ആ ഉസ്താദ് ശിഷ്യന്റെ മനസ്സ് വായിച്ച് മനസ്സിലാക്കുന്ന പണ്ഡിതരാണ് അതുകൊണ്ടാണ് ശിഷ്യന്മാരെ മനസ്സിൽ ഈ ഒരു സംശയം അങ്ങ് വന്നപ്പോ പറഞ്ഞത് ശൈഖിനത് ബോധ്യപ്പെട്ടു ഉസ്താദിനത് ബോധ്യപ്പെട്ടു അപ്പോഴാണ് വഖാല ഉസ്താദ് പറഞ്ഞു ശിഷ്യന്മാരെ ഒരു നായയെ കണ്ടപ്പോ ഞാൻ സൈഡ് വിടാനുള്ള കാരണം എന്താണെന്നറിയോ നായ പൊയ്ക്കോട്ടെ എന്ന് ഞാൻ മനസ്സിലാക്കാനുള്ള കാരണം എന്താണെന്നറിയോ ലമ്മസ്തഖ്ബൽതുൽ ഖൽബ ഞാൻ നായയുടെ ഫേസ് ടു ഫേസ് ആയപ്പോ നായക്ക് ഞാൻ നേരിട്ട് നായയുടെ മുഖത്തങ്ങ് തിരിഞ്ഞപ്പോ വസ്തഖ്ബലനി നായ ഇങ്ങോട്ട് എന്റെ മുഖത്തങ്ങ് തിരിഞ്ഞു എന്നിട്ട് നമുക്ക് തമ്മിൽ ഒരു സംസാരം നടന്നു
ശൈഖിനും നായക്കും ഇടയിൽ ഒരു സംസാരം നടന്നു. സുബ്ഹാന ജല്ല ജലാലു. നിങ്ങളെ കൂട്ടത്തിൽ ആരാ നായയോട് സംസാരിച്ചവർ? ആരെങ്കിലും ഉണ്ടോ നായയോട് സംസാരിച്ചവർ? ഇല്ല. അത് കുറവൊന്നുമല്ല, അതിനുള്ള കഴിവ് അല്ലാഹു തആല നമുക്ക് തന്നിട്ടില്ല. നായയോട് സംസാരിക്കാൻ തുടങ്ങി ബഹുമാനപ്പെട്ട ശൈഖ് അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹു. മഹാനവരുകൾ പറഞ്ഞു, ഖാലൽ ഖൽബു, ഞാനും നായയും ഫേസ് ടു ഫേസിലായപ്പോൾ നായ എന്നോടൊരു വാക്ക് പറഞ്ഞു. എന്താണ് നായ പറഞ്ഞത്? യാ ശൈഖ്, നായയും പണ്ഡിതനെ ബഹുമാനിച്ചിട്ടാ പറയുന്നത്, നായയും ആലിമീങ്ങളെ ബഹുമാനിച്ചിട്ടാ പറയുന്നത്. നായ പറഞ്ഞു, യാ ശൈഖ്, ചില മനുഷ്യന്മാർക്ക് പണ്ഡിതന്മാരോട് അരപ്പാണ് വെറുപ്പാണ്. എന്നാൽ ഇവിടെ ഒരു കാര്യം പോയിന്റ് നോട്ട് ചെയ്യണം. നായ ശൈഖായ പണ്ഡിതനായ അബൂ യസീദ് തങ്ങളോട് സംസാരിക്കുന്നത്, അഭിസംബോധന ചെയ്യുന്നത് പണ്ഡിതനേ എന്ന് വിളിച്ചിട്ടാണ്. അതായത് ബഹുമാനം കൊടുത്തിട്ട് തന്നെയാണ്. ബൈ സബ്മിറ്റിംഗ് എവറി ടൈപ്സ് ഓഫ് റെസ്പെക്ട് ഇൻ ഫ്രണ്ട് ഓഫ് ശൈഖ്, ശൈഖിന്റെ മുന്നിൽ എല്ലാ രൂപത്തിലുള്ള ബഹുമാനം കൊടുത്തിട്ട് തന്നെയാണ് നായ സംസാരിക്കുന്നത്. നായ പറഞ്ഞു, യാ ശൈഖ്, അല്ല ശൈഖേ, وأي شيء سبق لي في الأزل حتى ألبست جلد الكلب وأنت صرت إنسانا مشهورا في الدنيا سلطان العارفين. അല്ല ശൈഖേ, നിങ്ങളുടെ ധാരണ നിങ്ങൾ മനുഷ്യനായതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് സൈഡ് തരുമെന്നല്ലേ? ഞാൻ സൈഡ് തരൂല. ഉസ്താദിനെ ബഹുമാനിച്ചിട്ട് തന്നെ പറയാ, ഞാൻ സൈഡ് തരൂല. എന്തേ കാരണം? നിങ്ങൾ മനുഷ്യനായി, നിങ്ങൾ ദുനിയാവിൽ സുൽത്താനുൽ ആരിഫീനായി. ആര് കാരണം? നിങ്ങളാണോ? അല്ല. വിനാര്? അല്ലാ. അല്ലയാണ് നിങ്ങളെ ദുനിയാവിൽ സുൽത്താനുൽ ആരിഫീനാക്കിയത്. അതേ സമയത്ത് ഞാൻ നായയാകാൻ കാരണം ഞാനാണോ? അല്ല. അല്ലയാണ്. അപ്പൊ എന്നെ നായയാക്കിയതിന് കുറ്റം എനിക്കല്ല, നിങ്ങളെ മനുഷ്യനാക്കിയതിന്റെ ബഹുമാനം നിങ്ങൾക്കല്ല. എന്നെ നായയാക്കിയത് അല്ലാഹുവാണ്, നിങ്ങളെ മനുഷ്യനാക്കിയതും അല്ലാഹുവാണ്. അതുകൊണ്ട് അല്ലാനെ വിചാരിച്ച് ബാക്കോട്ട് പോയിക്കോ. നായമല്ലാത്ത നായയാണ്, അല്ലാനെ വിചാരിച്ച് ബാക്കോട്ട് പോയിക്കോ. ആ നായയുടെ വാക്ക് കേട്ടതുകൊണ്ടാണ് ശിഷ്യന്മാരോട് പറഞ്ഞു, ഫറജഅതു ലിദാലിക. ആ നായയുടെ കമന്റ് ആ രൂപത്തിൽ വന്നപ്പോഴാണ് ഞാൻ അങ്ങ് മടങ്ങിപ്പോയത്. ഞാൻ എന്തിനാണ് ഇത് പറഞ്ഞത്? സ്വർഗത്തിൽ എത്തിച്ചേരണമെങ്കിൽ, അധ്വാനിച്ചിട്ട് സ്വർഗത്തിൽ എത്തിച്ചേരണമെങ്കിൽ അവൻ ഒന്നാമതായി മനുഷ്യനാകണം. എന്തേ മനുഷ്യനാകാനുള്ള കാരണം? ആ മനുഷ്യനാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ അധ്വാനിക്കുക. മനുഷ്യനാകുമ്പോഴാണ് ധാരാളം സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ച് അല്ലാഹു തആല അവന് വേണ്ടി സംവിധാനിച്ചിട്ടുള്ള സ്വർഗത്തിലങ്ങ് എത്തിച്ചേരുക. അല്ലാ, ആ സ്വർഗത്തിലങ്ങ് എത്തിയാലോ എത്ര അനുഭവങ്ങളാണ് അവിടെ. അവിടെ അല്ലാനെ കാണലുണ്ട്. നാം എത്ര കൊല്ലങ്ങളായി റബ്ബിനെ ഇബാദത്ത് ചെയ്ത് അല്ലാഹു അക്ബർ നിസ്കാരത്തിൽ പ്രവേശിക്കുന്നത് തക്ബീറത്തുൽ ഇഹ്റാമോടെയാണ്. അവിടെ ഉറുവിടുന്നത് അല്ലാഹുവിന്റെ നാമമാണ്. ഏത് സമയത്തും അല്ലാ അല്ലാ അല്ലാ. പക്ഷേ ആ റബ്ബിനെ ഇന്നേ വരെ കണ്ടിട്ടില്ല, അല്ലാനെ കാണാനുള്ള ഭാഗ്യം നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, സ്വർഗത്തിലെത്തിയാലോ അല്ലാനെ കാണാനുണ്ട്. സ്വർഗത്തിലെത്തിയാൽ അല്ലാനെ കാണാനുണ്ട്. സ്വർഗത്തിലെത്തിയാൽ നമുക്ക് വേണ്ടതൊക്കെ അവിടെ കിട്ടുകയാണ്. ഇവിടെ ദുനിയാവിൽ ഒരു ഐസ്ക്രീം വേണമെന്ന് തോന്നിയാൽ, ദുനിയാവിൽ ഒരു ഗഡ്ബഡ് വേണമെന്ന് തോന്നിയാൽ, ദുനിയാവിൽ എന്തെങ്കിലും ഒരു വിഭവം വേണമെന്ന് തോന്നിയാൽ അതേ ഐസ്ക്രീം പാർലറിൽ പോകണം, കീശയിൽ നിന്ന് പൈസ എടുക്കണം, എന്നിട്ട് ആ കടക്കാരന്റെ കയ്യിൽ ഏൽപ്പിക്കണം, അവൻ തരുന്ന ഐസ്ക്രീമും വാങ്ങി കൊണ്ടുവന്ന് കഴിക്കണം. ഇത് ദുനിയാവിലെ സംവിധാനമാണ്. സ്വർഗത്തിൽ എത്തിയാലോ പിന്നെ ഐസ്ക്രീം പാർലറിന്റെ മുന്നിൽ പോയി ക്യൂ നിൽക്കേണ്ടി വരില്ല. നിനക്ക് ഐസ്ക്രീം വേണോ?
ഏത് ഫ്ലേവറാണ് നിനക്ക് വേണ്ടത്? നിനക്ക് വെനിലയാണോ വേണ്ടത്? മാംഗോ ആണോ വേണ്ടത്? സ്ട്രോബെറി ആണോ വേണ്ടത്? അതല്ല, നിനക്ക് അതേ ചക്കയാണോ ജാക്ക് ഫ്രൂട്ട് ആണോ വേണ്ടത്? ഏത് വേണോ നീ നിന്റെ മനസ്സിൽ വിചാരിക്കുമ്പോൾ അത് നിന്റെ വായയിൽ വന്നങ്ങ് വീഴുകയാണ്. അതിന്റെ ടേസ്റ്റ് നാവ് കൊണ്ട് ആസ്വദിക്കുമ്പോഴാണ് എന്റെ തൊള്ളയിൽ ഐസ്ക്രീം വന്ന് വീണിട്ടുണ്ടെന്ന് ബോധ്യപ്പെടുക. കാരണം സ്വർഗത്തിന്റെ സംവിധാനം അങ്ങനെയാണ്. ആ സ്വർഗത്തിലെത്തിയാൽ ചെറുപ്പക്കാരേ, ദുനിയാവിൽ അല്ലാഹുവിനെ പേടിച്ച് ജീവിച്ച് സൽകർമ്മങ്ങൾ ഒരുപാട് ചെയ്ത് സ്വർഗത്തിൽ എത്തിയ ചെറുപ്പക്കാരന് അല്ലാഹു തആല തരുണീമണികളെ സംവിധാനിച്ചിട്ടുണ്ട്. ദുനിയാവിലെ ഏതെങ്കിലും ഒരു പെണ്ണ് റോട്ടിലൂടെ അങ്ങ് പോകുമ്പോൾ അവളിലേക്ക് കണ്ണ് പതിപ്പിക്കുന്ന ചെറുപ്പക്കാരാ. യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത് അവളല്ല, നമുക്ക് വേണ്ട തരുണീമണികൾ അവളല്ല. ഏതെങ്കിലും ഒരു പെൺകുട്ടി അതാ ഡിഗ്രി പഠിക്കാനായി കോളേജിന്റെ പാർശ്വഭാഗത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ നീ മെല്ലെ നിന്റെ കണ്ണുകൊണ്ട് അങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇടുകയാണ്. എന്റെ കാരണം അവളെയൊന്ന് നോക്കി തീരാവൂ, അവളെയൊന്ന് നോക്കി ആസ്വദിക്കാവൂ. എന്നാൽ സ്വർഗത്തിലെ തരുണീ മണിയെ ആഗ്രഹിക്കുന്ന ഒരു മുസ്ലിം ചെറുപ്പക്കാരനാണെങ്കിൽ അവന്റെ കണ്ണുകൊണ്ട് അന്യ പെണ്ണിലേക്ക് നോക്കിയിട്ട് കണ്ണിനെ കേടുവരുത്തൂല. ഇത് പറയുമ്പോ ഇടക്ക് വെച്ച് ഞാനൊരു ക്ലാരിഫിക്കേഷൻ തരികയാണ്. കാരണം ഈ സംസാരം ചില ഉമ്മമാരെങ്കിലും കേൾക്കുന്നുണ്ടാകുമല്ലോ, ചില സ്ത്രീകളെങ്കിലും കേൾക്കുന്നുണ്ടാകുമല്ലോ.